കംസ സൽഗതി. യാദവന്മാരുടെ ദീനത്തെ പോക്കുവാൻ യാതനായുള്ളൊരു മാധവൻ താൻ. മേളം കലർന്നുള്ള ഗോപാലന്മാരുമായി കാളിന്ദി തീരത്തു ചെന്ന നേരം. സ്നാനത്തിനായിട്ടു ഗാന്ധിനി നന്ദനൻ മാനിച്ചു ചെന്നങ്ങിറങ്ങി തന്നിൽ. മുങ്ങിന നേരത്തു ധന്യമായുള്ളൊരു തന്നുടെ വൈഭവം കാട്ടി നിന്നാൻ. പാവനമായൊരു പാലാഴി കാണായി പാരാതെ തന്നീലനന്ദനെയും. തന്മേൽ വിളങ്ങിന ദേവനെ തന്നെയും ചിന്മയിയാകിന ദേവിയെയും. കണ്ടോരു നേരത്തു ഗാന്ധിനി നന്ദനൻ ഇണ്ടൽ കളഞ്ഞു പൂകണ്ണു. പിന്നെ തീരത്തു നിന്നോരു കാർവർണൻ തന്നെയും ചാരത്തു ചെന്നുടൻ കൂപ്പി നിന്നാൻ. അത്ഭുതമേ താനും കണ്ട കണക്കെ നിൻ നക്ഷികൾ തോന്നുന്നു കാണും നേരം. എന്തെന്നു ചോദിച്ചു പുഞ്ചിരി തൂകിന പങ്കജലോചനനോടും കൂടി. പാരാതെ പോയങ്ങോ യാദവന്മാരുടെ പോരിലും ചെന്നങ്ങു പൂകും നേരം. ചൂടു പൊഴിഞ്ഞോരു സൂര്യനോ മൊട്ടൊട്ടു വാടിത്തുടങ്ങിനാൻ കാണക്കാണേ. അക്രൂരൻ താൻ നിന്നു സൽക്കരിച്ചേടിനാൻ മൽഗൃഹം തന്നിലെ പോകയെന്നേ. കാർവർണൻ ചൊല്ലിനാൻ എന്നതു കേട്ടപ്പോൾ കാരുണ്യം തോന്നൊരു വാക്കുകൊണ്ടേ. കംസന്നു വേണുന്ന കാര്യങ്ങൾ സാധിച്ച് സംസാരം മറ്റുള്ളതെല്ലാമാവൂ. പിന്നെ ഞാൻ വന്നു വീരുന്നു മുണ്ടിടുവൻ നിർണയമെന്നതു തേറിനാലും. എന്നതു കേട്ടൊരു ഗാന്ധിനി നന്ദനൻ മന്ദിച്ചു മന്ദിച്ചു പോയി പോയി. കംസനെ കണ്ടിട്ടു സംസാരമെല്ലാമേ ശംസിച്ചു വൈകാതെ വണ്ണം പോയാൻ. നന്ദജൻ അന്നേരം ബാലകന്മാരുമായി മന്ദിരം തന്നോടെ ശോഭ കാണാൻ. ചിത്രങ്ങളായുള്ള വസ്തുക്കളെ കണ്ടു നൽതെരുവൂടെ നടന്നാൻ. പിന്നെ ചേലകളെല്ലാമേ ചാലെ വെളുപ്പിച്ചു മേളമിയറ്റുന്ന ദാസനപ്പോൾ. മന്നവൻ തന്നുടെ ചേലയുമായിട്ടു മുന്നൽ വരുന്നതു കണ്ട നേരം. ഈശനായുള്ളൊരു കേശവൻ താൻ ചെന്നു യാചനമായിട്ടു ചൊന്നപ്പോൾ. നൽചേല നൽകേണമെങ്ങൾക്കു നീയിപ്പോൾ ഇച്ഛയുണ്ടാകുന്നു കണ്ടതോറും. കഞ്ചന്നു ചേല വെളുപ്പിക്കും ദാസനും ചെഞ്ചമ്മേ ചൊല്ലിനാനെന്ന നേരം.
രാജാവു ചാർത്തുന്ന ചേലകൾ കോലുക ആയന്മാരായോർക്കു ന്യായമല്ലേ. ബാലന്മാർ ചൊല്ലുന്ന വാർത്ത എന്നോർത്തു ഞാൻ ചാലെപ്പോറുക്കുന്നേനെ നിങ്ങനെ. കേട്ടൊരു നേരത്തു കേശവൻ ചൊല്ലിനാൻ വാട്ടമകന്നൊരു വാർത്തയപ്പോൾ രാജാവിൻ ചേലകളായന്മാർ കോലുക ആചാരമല്ലെന്മാനെന്തു മൂലം. നിങ്ങൾക്കു രാജാവ് കഞ്ചന്താനെങ്കിലോ ഞങ്ങൾക്കു രാജാവ് ഞങ്ങൾ തങ്ങൾ. ഇങ്ങനെ ചൊന്നതു കേട്ടവൻ ചൊല്ലിനാൻ പൊങ്ങി വരുന്നൊരു കോപത്താലേ. എന്തെന്തു ചൊല്ലിനതന്ധനായുള്ളോവേ അന്ധകൻ വീട്ടിന്നു പോകുന്നായോ. ഇത്തരമായുള്ള ചേലകളോ പണ്ടും നിത്യമുടുപ്പതു നിങ്ങളെല്ലാം. കാലിയെ മേപ്പാനായി കാട്ടിലകം പുക്കു ധൂളിയും പൂണ്ടു നടക്കും നേരം. മന്നവർ കോലുന്ന ചേലകളെല്ലാം ഈ കന്നുകൾ മേയ്ക്കുന്ന പിള്ളർക്കായി. മന്നവരെല്ലാരും കാനനം പൂകിട്ടു കന്നുകൾ മേക്കിനി എന്നേ വേണ്ടു. മന്നവൻ തന്നുടെ മന്ദിരമെന്നതു നിന്നുള്ളിലുണ്ടായതില്ലയോ ചൊൽ. ആവതല്ലാതതു നീ പറഞ്ഞിടിനാൽ നാവരിഞ്ഞിടുവൻ തേറിനാലും. ഇങ്ങനെ ചൊന്നവൻ നിന്നൊരു നേരത്തു നന്ദതനുജനണഞ്ഞു ചെമ്മേ. കൈതലം കൊണ്ടവൻ നൽച്ച വിചാരത്തു സൽക്കരിച്ചിടിനാനൊന്നുമല്ലേ. സൽക്കാരമേറ്റൊന്നു ദുഷ്ടനു പിന്നെയും സൽക്കാരം വേണ്ടാതെയായിക്കൂടി. കോളല്ല ഇന്നവൻ സൽക്കരിച്ചിടിനാൻ പോകയില്ലെന്നതു നിർണയം താൻ. നന്ദജന്തന്നാലെ സൽകൃതനായവനന്തകൻ വീടല്ലോ പൂക്കതപ്പോൾ. യാദവനന്ദനായുള്ള ദേവൻ താൻ ആദരവോടും മുതിർന്നു നന്നായി. ചേലകൾ നല്ലവ വാരിയെടുത്തുടൻ ബാലകന്മാർക്കെല്ലാം നൽകി മുമ്പിൽ. ജ്യേഷ്ഠനും താനും നൽ ചേലയും പൂണ്ടിട്ടു വാട്ടം വരാതെ നടന്നു പിന്നെ. സൗചികൻ തന്നുടെ ചാരത്തു വന്നപ്പോൾ സംശയം കൂടാതെ സൗചികൻ താൻ. വിശ്വത്തിൻ കാരണമായി വിളങ്ങുന്ന വിഷ്ണുവെന്നുള്ളൊരു ബോധത്താലേ. ഉഷ്ണീഷം മുമ്പായ ഭൂഷണമോരോന്നെ വൃഷ്ണികൾ നാഥന്നു നൽകി നിന്നാൻ. പ്രീതിയായുള്ളൊരു വല്ലരി തന്നൂടെ നൂതനമായൊരു പൂവായിട്ട്. പാരാതെ തന്നൂടെ സാരൂപ്യം തന്നെയും നാരായണൻ താനും നൽകി നിന്നാൻ. മാലകൾ നിർമ്മിച്ചു പോരുന്നു തന്നൂടെ ആലയം തന്നിലും ചെന്നു പിന്നെ. മാലകൾ കൊണ്ടും നൽപൂവുകൾ കൊണ്ടുമായി ചാല വിളങ്ങിനാരെല്ലാരുമേ. ഇച്ഛിച്ച നൽവരം നൽകിനാനങ്ങവൻ അച്യുതന്താനും തന്നിച്ചയാലേ.
പിന്നെയുമെല്ലാരും നൽത്തെരൂടെ പോയി മുന്നമേ പോലെ നടന്ന നേരം അബ്ജത്തെ വെന്നുള്ളോരാനനമാണ്ടൊരു കുബ്ജ വരുന്നതു കാണായപ്പോൾ ചന്ദനം കുങ്കുമം കസ്തൂരി എന്നെല്ലാം ഒന്നിച്ചു നന്നായി അരച്ചു പിന്നെ നൂതനമായൊരു ഭാജനം തന്നിലിട്ടാദരവോടു നടന്നുമെല്ലേ വന്നതു കണ്ടോരു നന്ദകുമാരകൻ ചെന്നവൾ ചാരത്തു ചോദിച്ചാദാൻ സുന്ദരിമാരുടെ മൗലിയായുള്ള നിൻ മന്ദിരം ചാരത്തോ ദൂരത്തുതോ എങ്ങുന്നു വന്നു നീ എങ്ങിനി പോകുന്നു തെങ്ങൽ തൻ ചാരത്തു വന്നതെന്തേ നീയാരെന്നുള്ളതും പാരാതെ ചൊല്ലേണം നീലവിലോചനെ നമ്മോടിപ്പോൾ കുങ്കുമച്ചാറുതൻ നന്മണം കേട്ടിട്ടു വങ്കോതി കൊള്ളുന്നു തെങ്ങളുള്ളിൽ എങ്ങൾക്കു പൂജുവാൻ നൽകണം നീയിപ്പോൾ മംഗമാർ മൗലിക ശങ്കിയാതെ അബ്ജവിലോചനിങ്ങനെ ചൊന്നപ്പോൾ കുബ്ജയാം നാരിയും ചൊന്നാൾ ചമ്മേ വീരനായുള്ളൊരു കംസനു ചേരുന്ന സൈരന്ധിയായൊരു ദാസി ഞാനോ എൻ വീട്ടിൽ നിന്നു വരുന്നതും ഞാനവൻ തൻ വീട്ടിലങ്ങിനെ പോകുന്നതും എന്നോടു ചോദിച്ചതെല്ലാമേ ഞാനും ഇന്നിന്നോടു ചോദിക്കുന്നുണ്ടു ചെമ്മേ കാമനെന്നെല്ലാരും നിന്നെയോ ചൊല്ലുന്നു കാന്തിയെ കാണുമ്പോൾ എന്നു തോന്നും പൂവില്ലായി നിന്നതിച്ചില്ലിയോ ചൊല്ലു നിൻ പൂവമ്പായി നിന്നതി കൺമുനയോ ഇങ്ങനെ ചൊന്നവൾ തങ്കയിലുള്ളൊരു കുങ്കുമ പൂർണമം ഭാജനത്തെ നന്ദജങ്കയിലെ നൽകിനാളന്നേരം നന്മ വരും കാലം എന്നു ന്യായം ആദരവോടതു വാങ്ങിന നന്ദജൻ സോദരനായി കൊടുത്തു പിന്നെ തന്നുടെ മെയ്യിലും നന്നായി പൂജിനാൻ ധന്യമായി നിന്നുള്ളോ രംഗരാഗം സന്തോഷം പൂണ്ടൊരു നന്ദജനന്നേരം ചിന്തിച്ചു തന്നിലെ നിന്നു പിന്നെ ഞാൻ കനിഞ്ഞിടുമ്പോൾ മാൻ കണ്ണി തന്നുടെ കൂൻകളഞ്ഞിടേണം എന്നു നണ്ണി കാൽവീരൽ കൊണ്ടവൾ കാൽമേലു മൂന്നിച്ചു കൈവീരൽ രണ്ടുമുയർത്തിപ്പിന്നെ ആനനം തങ്കീഴു മൂന്നിച്ചു പൊങ്ങിച്ചാൻ മാനിനി തന്നോടെ മേനി തന്നെ കീഴ്പെട്ടു പോയൊരു നാരീതനന്നേരം മേൽപ്പെട്ടു വായ്പോടു പൊങ്ങി നിന്നാൾ കണ്ണനെ തീണ്ടിന പുണ്യം കൊണ്ടന്നേരം വിണ്ണിൽ കരേറുവാൻ എന്ന പോലെ പങ്കജലോചനം തൊട്ടുള്ളോരെല്ലാരും അങ്ങനെയല്ലോ താൻ വന്നു ന്യായം ചാലെ നിവിർന്നോരു മെയ്യുമായ നേരം മാലേയ പാണി വിളങ്ങി നിന്നാൾ മാചേറി പോയൊരു നൽപൊന്നു നന്നായി കാച്ചിനാലെങ്ങനെ വന്നു ന്യായം
മംഗലനായൊരു കണ്ണൻ തൊടുന്നേരം അങ്ങനെയായി വന്നാളങ്കനയും സുന്ദരിയായൊരു നാരിയെ കണ്ടപ്പോൾ സുന്ദരനാകിന കന്ദർപ്പൻ താൻ ചെല്ലത്തുടങ്ങിനാൻ മെല്ലെ മെല്ലെല്ലാരും നല്ലതു കാണുമ്പോഴെന്നു ന്യായം മാനിനി തന്നൂടെ മേനി നിവർന്നപ്പോൾ മാരന്നു വില്ലു വളഞ്ഞു ചെമ്മേ ബാണങ്ങൾ കൊണ്ടവനെയ്തൊരു നേരത്തു മാനിനി തന്നൂടെ കൺമുനകൾ ആനായ നാരിമാർ പൂണുന്ന കണ്ണൻ തന്നാനനം തന്നിൽ തറച്ചു തിണ്ണം മാനിനി തന്നൂടെ മാനസം തന്നുള്ളിൽ ദീനത പൊങ്ങി തുടങ്ങിയപ്പോൾ കാർവർണ്ണൻ തന്നുടെ ആനനം തങ്കലെ തൂവിയർപ്പിൽ കയാലെന്ന പോലെ മാരമലാണ്ടൊരു മാനിനി തങ്കണ്ണിൽ നീരു പൊടിഞ്ഞു തുടങ്ങിയപ്പോൾ കാർവർണ്ണൻ തന്നൂടെ കാന്തിയായുള്ളൊരു തൂവെള്ളമുള്ളിൽ നിറഞ്ഞു ചെമ്മേ രോമങ്ങളുടെയം മാനിനി തന്മയിൽ സ്വേദങ്ങളായി പരന്നു തെങ്ങും വല്ലവി വല്ലഭൻ തന്നുടെ കണ്ണിണ വെല്ലേണമിന്നു നാം എന്ന പോലെ ചേൽക്കണ്ണി തന്നൂടെ വീർക്കുന്ത വീർപ്പുകൾ ദീർഘങ്ങളായി വന്നു പാർക്കും തോറും പോർക്കൂത്തു നിഞ്ഞൊരു മാരൻ തന്നം വീണു ലാക്കായി വന്നൊരു സുന്ദരി താൻ ഉള്ളം മയങ്ങി നിന്നൊന്നിച്ചു ചൊല്ലിനാൻ കള്ളം കളഞ്ഞുടൻ കണ്ണനോട് നിന്നെ പിരിഞ്ഞിട്ടു പോവതിന്നേതുമേ വല്ലുന്നുതില്ല ഞാൻ ചൊല്ലാം ചെമ്മേ സുന്ദരനായുള്ള നീയിന്നു നമ്മുടെ മന്ദിരം തന്നിലെ പോരവേണം ഉന്മദനായൊരു മന്മഥൻ കണ്ടാലും നിന്മൂലം എന്നെ പൊരുന്നതിപ്പോൾ എന്നവൾ ചൊന്നതു കേട്ടങ്ങു നിന്നൊരു നന്ദതനൂജൻ താൻ ചൊന്നാനപ്പോൾ ആയന്മാർ ഞങ്ങൾ നൽകാഴ്ചയുമായിട്ടു രാജാവെ കാണാനായി വന്നുതിപ്പോൾ മുമ്പിലെ നിന്നുടെ മന്ദിരം പൂകിലോ വമ്പിഴയാമല്ലോ ഞങ്ങൾക്കെല്ലാം രാജാവെ കണ്ടിട്ടു കാഴ്ചയും നൽകിനാൽ പാരാതെ വന്നുണ്ടു നിൻ വീട്ടിലും നേരത്രേ നിന്നോടു ചൊന്നതു ഞാനെന്നു നാരിമാർ നായികെ തേറിനാലും ഇങ്ങനെ ചൊന്നുടൻ മംഗലയായുള്ളോരങ്കന തന്നെ അയച്ചു പിന്നെ ശാപത്തെ പൂജിക്കും മന്ദിരമേതെന്നു ചോദിച്ചു നിന്നതു കണ്ട നേരം ദൃഷ്ടനായി ചെന്നുടൻ പെട്ടെന്നകം പൊക്കു ദുഷ്ടന്മാരെല്ലാരും കണ്ടിരിക്കെ ഒല്ലായെന്നെല്ലാരും ചൊല്ലി നിന്നിടുമ്പോൾ വില്ലിനെ ചെന്നങ്ങെടുത്തു ചെമ്മേ എട്ടാശ എല്ലാമേ ഞെട്ടുമാറും നേരം പൊട്ടിച്ചാനങ്ങതിൻ മുഷ്ടിദേശം ജാനകി തന്നുടെ വാർമുല പുൽകുവാൻ രാമനായി പണ്ടു താൻ എന്ന പോലെ ദക്ഷിണന്മാരായ രക്ഷകന്മാരെയും
അക്ഷണം കൊന്നങ്ങൊടുക്കി പിന്നെ ശാലയിൽ നിന്നങ്ങോ ചാലപ്പുറപ്പെട്ടു ലീലയുമാണ്ടു നടന്ന നേരം ഇങ്ങനെ നാളെയ കംസനുമാകുന്നു തെന്നങ്ങോ ചൊല്ലുന്നോ നിന്ന പോലെ ശക്തനായി നിന്നു തിമിർത്തൊരു സൂര്യനും അസ്തമിച്ചിടിനാൻ മെല്ലെ മെല്ലെ കേടറ്റു നിന്നോരു ഗോവിന്ദരാമന്മാർ ചാടു നിറുത്തിന് ദിക്കു നോക്കി മേളത്തിൽ പോയങ്ങു പാൽവെണ്ണയുണ്ടിട്ടു കേളിയുമാണ്ടു കിടന്നാർ ചെമ്മേ ആപത്തണഞ്ഞോരു കംസൻ താൻ തന്നൂടെ ചാപത്തിൻ ഭംഗത്തെ കേട്ട നേരം ചീർത്തോരു ഭീതിയെ പാർത്തോളം പൂണ്ടു നിന്നോർത്തു തുടങ്ങിനാൻ ആർത്തനായി കൊന്നങ്ങു വീഴ്ത്തുന്ന ദുർനിമിത്തങ്ങളും ഒന്നൊന്നേ കാണായി പിന്നെ പിന്നെ ദക്ഷിണമല്ലാതെ വീക്ഷണവും തോളും അക്ഷണമാടിത്തുടങ്ങി ചെമ്മേ പൊന്മയമായിട്ടു തോന്നി തുടങ്ങിതു വന്മരമോരോന്നെ നോക്കുന്നേരം കർണങ്ങൾ രണ്ടുമടച്ചങ്ങുമേവുമ്പോൾ ഇല്ലാതെയായി വന്നു ഘോഷങ്ങളും കണ്ണൊന്നു പൊത്തിട്ടു ദീപത്തെ നോക്കുമ്പോൾ കൈവിരൽ തന്നിലടങ്ങിയിലേതും നിദ്രിതനായി കിടക്കുന്ന നേരത്തു ഗർദ്ദഭം തന്മീതെ തന്നെ കാണാം മഗ്നനായി വന്നുടൻ അഭ്യംഗം തന്നിലെ നഗ്നനായി നിന്നതും കാണായി വന്നു തന്നുടെ കൈകൊണ്ടു തന്നുടെ ദന്തങ്ങൾ ചിന്നിക്കളഞ്ഞിടും കാണായി വന്നു പ്രേതങ്ങളോടു കലർന്നു കളിക്കയും പ്രേതങ്ങൾ തന്മേനെ പൂണുകയും ആറുകളെല്ലാം വരണ്ടിട്ടു കാണായി താഴികളും പിന്നെ ഔവണ്ണമേ ഘോരങ്ങളായുള്ള ദുർനിമിത്തങ്ങളെ പാരാതെ ഇങ്ങനെ കണ്ട നേരം അന്ധനായുള്ളൊരു കഞ്ചൻ മാനസം വെന്തു തുടങ്ങിതു ചിന്തയാലേ കണ്ണൻ വന്നെന്നെ കഴിക്കുന്നതുണ്ടെന്നോരെണ്ണമങ്ങുള്ളിലെ പൊങ്ങുകയാൽ വന്നതും നിന്നതും കണ്ടതും കേട്ടതും കണ്ണനെ നിങ്ങനെ തോന്നിക്കൂടി മറ്റൊരു ചിന്തയിൽ കംസനു മാനസം പറ്റിയതില്ലപ്പോൾ തുടങ്ങി പിന്നെ ചീർത്തു നിന്നുള്ളൊരു ചിന്ത പൂണ്ടങ്ങനെ രാത്രി കഴിഞ്ഞു പുലർന്ന നേരം വഞ്ചകനായോരു കഞ്ചന്താനോരോരോ മഞ്ചങ്ങൾ ചൂഴും ചമപ്പിച്ചുടൻ മല്ലന്മാരിന്നിപ്പോൾ കോലുന്ന ലീലകൾ എല്ലാരും കാണണം എന്നു ചൊന്നാൻ കഞ്ചന്റെ ചൊല്ലാല പൗരന്മാരെല്ലാരും മഞ്ചങ്ങളേറിനാർ മറ്റുള്ളോരും വല്ലവന്മാരും നൽകാഴ്ചയും നൽകിയിട്ടു നല്ലൊരു മഞ്ചത്തിന്മീതെ പുക്കാർ കഞ്ചനു മന്നേരം വെഞ്ചാമരങ്ങളെ ചെഞ്ചമ്മേ വീയിച്ചു മഞ്ചം പുക്കാൻ ചാണൂരൻ മുമ്പായ മല്ലന്മാരെല്ലാരും ചേണുറ്റു നിന്നോരു രംഗം തന്നിൽ ചെന്നു തുടങ്ങിനാർ വമ്പുറ്റ സിംഹങ്ങൾ
കുന്നിന്മേൽ മേന്മേലെ ചെല്ലും പോലെ ആക്കം കലർന്നുള്ള ഭേരിയുമോരോന്നെ താക്കിത്തുടങ്ങിനാർ തന്നിൽ നിന്ന് അന്യന്മാരായുള്ള മല്ലന്മാരെല്ലാരും ധന്യന്മാരായുള്ള ലോകർ മുമ്പിൽ ലീലകർ തോന്നുടൻ തന്നുടേ തന്നുടെ വേലകൾ കാട്ടിനാർ വെവ്വേറെയായി അന്ധകനാഥനായി നിന്നൊരു കഞ്ചനെ അന്ധകൻ വീട്ടിനെ കാട്ടുവാനായി ബന്ധുരന്മാരായ ബന്ധുക്കൾ ചുഴുറ്റു ചന്തത്തിൽ വന്നൊരു നന്ദജന്താൻ മല്ലന്മാർ തല്ലുന്ന ഭേരിയും കേട്ടിട്ടു ചെല്ലേണം ഞാനിപ്പോൾ ഇന്നു നണ്ണി ഗോപാല ബാലരും രാമനും താനുമായി ഗോപുരവാതുക്കൽ ചെന്ന നേരം വാരണവീരനെ നിന്നതു കണ്ടിട്ടു പാരാതെ ചൊല്ലിനാൻ പാവാനോട് പോവാനായുള്ളൊരു വാതിൽ വഴങ്ങണം പാവാനെ ഞങ്ങൾക്കു പാരാതെ നീ എന്നതിന്നേതുമേ മിണ്ടാതെ നിന്നപ്പോൾ പിന്നെയും ചൊല്ലിനാൻ നന്ദജന്താൻ നിന്നോടു ചൊല്ലുന്നു നീങ്ങു നീ എന്നു ഞാൻ എന്നോടല്ലെന്നു നീ ഉന്നിക്കുന്നു നീങ്ങുന്നുതില്ലെന്നു നിർണയമുണ്ടെങ്കിൽ നീക്കുന്നതുണ്ടെന്നു നിർണയം ഞാൻ എന്നതു കേട്ടപ്പോൾ നിന്നൊരു പാവൻ താൻ നന്ദകുമാരകൻ തന്നെ നോക്കി പാവുകളേകി നിന്നാനയെ പായിച്ചാൻ ചേവകരാകുമ്പോൾ എന്നേ വീണ്ടു ചാടിയണഞ്ഞുള്ളോരാനയെ കണ്ടപ്പോൾ പേടിച്ച പോലെ എങ്ങോടിനാൻ താൻ ചീറ്റം തീരണ്ടോരു പാവൻ താൻ ചൊല്ലിനാനേറ്റം ചീരിച്ചു നിന്നെന്ന് നേരം നീക്കുന്നതുണ്ടു ഞാൻ എന്നല്ലോ ചൊല്ലി നീ നീക്കുന്നവാറു നീ ഇങ്ങനെയോ എന്നങ്ങോ പിന്നെയും ചൊന്നു ചൊന്നേരം ചെന്നു ചെന്നേശീനാൻ ആശുചമ്മേ വമ്പുറ്റു നിന്നൊരു വാരണ വീരൻ താൻ തുമ്പിക്കൈ കൊണ്ടു പിടിച്ചാനപ്പോൾ കയ്യുന്നു വീണ്ടവൻ തന്നെയും താടിച്ചു കാലിടെ ചെന്നങ്ങോളിച്ചാൻ കണ്ണൻ കാണാഞ്ഞ നേരത്തു കാറ്റിനെ കൊണ്ടു കൊണ്ടാരാഞ്ഞു നിന്നുടൻ അങ്ങുമിങ്ങും മുഷ്കരനായൊരു വാരണനേരം പുഷ്കരലോചനൻ പൂവൽമേനി പുഷ്കലമായൊരു പുഷ്കരം കൊണ്ടുടൻ ദുഷ്കരമെങ്കിലും ചെന്നു തൊട്ടാൻ തൊട്ടൊരു നേരത്തു തോയജലോചനൻ പെട്ടെന്നു ചാടിപ്പുറപ്പെട്ടുടൻ വാലെ പിടിച്ചു വലിച്ചു തുടങ്ങിനാൻ ബാലകൻ കന്നിനെ എന്ന പോലെ പക്ഷങ്ങൾ രണ്ടിലും തുമ്പിക്കൈ തന്നെ കൊണ്ടക്ഷണം വീയുന്ന വാരണൻ താൻ പന്നകവായോടു കാൽപ്പിണഞ്ഞിടുന്ന മണ്ടൂകവേലയെ പൂണ്ടു നിന്നാൻ വാലങ്ങു കൈവിട്ടു പാഞ്ഞു തുടങ്ങിനാൻ വാരണൻ തൻ മുന്നിൽ ചെന്നു പിന്നെ പാഞ്ഞതു കണ്ടോരു വാരണവീരനും പാഞ്ഞു തുടങ്ങിനാൻ കണ്ണൻ പിമ്പേ ചെമ്പൊൽത്താർ മാനിനി പൂണുന്ന പൂമേനി തുമ്പിക്കരം കൊണ്ടു തൊട്ടു തൊട്ട്
പായുന്ന നേരത്തു ഭൂതലം തന്നിലെ പോയങ്ങു വീണാന കാർവർണൻ താൻ കാര്യമേയെന്നു കാണുന്നോരെല്ലാർക്കും വാരണവീരനും തോന്നും വണ്ണം വാരിജലോചനൻ വീണൊരു നേരത്തു വാരണവീരൻവൻ കോപത്താലേ പൂമേലിനേർ കണ്ടു കുത്തി നിന്നിടിനാൻ ഭൂമിയിലായതു കൊൾവതപ്പോൾ ഭൂമിയിലായതു കുറ്റമല്ലോർക്കുമ്പോൾ കാമിനിയായല്ലോ കണ്ണനുള്ളൂ കൊമ്പുകളാണ്ടതു കൊള്ളരു താഞ്ഞിട്ടു വമ്പിലുഴന്നങ്ങു നിന്ന നേരം വാരിജലോചനൻ പൊങ്ങിച്ചതൊന്നേതാം പോരായ്മയായി വന്നു വീരനപ്പോൾ മുന്നേതിലേറ്റവും കോപിച്ചു നിന്നുടൻ പിന്നെയും ചെന്നു പിണങ്ങും നേരം നന്മൂലയുണ്ണുമ്പോൾ അമ്മതൻ മാറത്തു ചെമ്മേയടിക്കുന്ന കൈകൊണ്ടപ്പോൾ താടിച്ചാൻ വന്നൊരു വാരണവീരന്തൻ കേടറ്റു നിന്ന കവിൾ തടത്തിൽ താടനമേറ്റൊരു വാരണവീരനു പീഡയുണ്ടായി വന്നു പിന്നെ പിന്നെ പേടിയും പൂണ്ടുടൻ വാടിനമെയ്യുമായി ഓടുവാനായി തുടങ്ങും നേരം വമ്പോടു വേറായ തുമ്പിക്കരം തന്നെ വമ്പിൽ പിടിച്ചു വലിച്ചാൻ കണ്ണൻ മാതംഗവീരനു മാനസം തന്നുള്ളിൽ ആതങ്കമേറ്റമേഴുന്നു തപ്പോൾ വാപിളർ നങ്ങു കരഞ്ഞു തുടങ്ങിനാൻ കൗപീനമായി വന്നു വാലുമപ്പോൾ വാരിജലോചനൻ വാരണവീരനെ പാരാതെ നിന്നു ചുഴറ്റിപ്പിന്നെ ഭൂതലം തന്നിലെ തല്ലി നിന്നേരം ചേതന പോക്കിനാൻ ദൂരം ദൂരം മസ്തകം തന്നെ ചവിട്ടിപ്പറിച്ചുടൻ മെത്തിന കൊമ്പുകൾ രണ്ടും പിന്നെ മൂത്തവൻ കയ്യിലെ നൽകിനാനൊന്നവൻ ശക്തനായി താനും ഒന്നേന്തിക്കൊണ്ടാൻ ഹസ്തീപന്മാരെയും കൊന്നുടൻ വീഴ്ത്തിനാൻ അത്തരം പിന്നെയടുത്തതെല്ലാം ദന്തിതൻ ദന്തത്തെ തോളിലും ചേർത്തുടൻ നന്ദകുമാരകന്മാരന്നേരം മല്ലന്മാരാകുന്ന മാതംഗയൂഥത്തെ വെല്ലുന്ന കേസരി വീരന്മാരായി മംഗളം നൽകുവാൻ തന്നെയോ വന്നോർക്കു ഭംഗികൾ തങ്ങിന രംഗം തന്നിൽ അഞ്ചാതെ ചെന്നു കരേറിത്തുടങ്ങിനാറഞ്ചാറു ബാലകൻ മാരുമായി മഞ്ചങ്ങളേറിന മാലോകരെല്ലാരും മഞ്ചന വർണ്ണനെ കണ്ടാരപ്പോൾ മല്ലന്മാരെല്ലാരും പാവകൻ ദാനീതന്നുള്ളിലെ നണ്ണി നടുങ്ങി നിന്നാർ ആനന്ദലീലന്മാരായി തുടങ്ങിനാർ ആണുങ്ങളെല്ലാരും കാടും നേരം അങ്കനമാരെല്ലാം അങ്കജൻ താനെന്നു തങ്ങളിൽ നിന്നു പറഞ്ഞാരപ്പോൾ നമ്മുടെ ബാലകൻ താനെന്നു നണ്ണിനാർ നന്ദ തുടങ്ങിന വല്ലവന്മാർ ദുഷ്ടന്മാരായുള്ള മന്നവർ മാനസം പൊട്ടിത്തുടങ്ങിതു കണ്ട നേരം നിർമ്മലയായുള്ള ദേവകി ദേവിക്കു നന്മൂല തിണ്ണം ചുരന്നുതപ്പോൾ
ആനന്ദുന്തു തന്നുടേ മേനിയിൽ കോൾമയിർ കൊണ്ടു തുടങ്ങിയതപ്പോൾ പെട്ടെന്നു കണ്ടൊരു നേരത്തു കംസനും ഞെട്ടി നടുങ്ങി വിറച്ചു വീണാർ. ചിന്മയമായുള്ള ദൈവതം താനിന്നു നിർമ്മലരായവർ നണ്ണിക്കൊണ്ടാർ. വൃഷ്ണികളെല്ലാരും നാഥനെന്നിങ്ങനെ വിശ്വസിച്ചിടിനാർ. കണ്ട നേരം രംഗത്തിലിങ്ങനെ നന്ദതനുജന്മാർ ഭംഗിയിൽ നിന്നു വിളങ്ങും നേരം. ചാടൂരനാക്കിന മല്ലെന്താൻ ചൊല്ലിനാൻ ചാബലം വേറായ വാക്കു തന്നെ. നന്ദകുമാരന്മാരായുള്ള നിങ്ങളിൽ നമ്മോടു കൂടിക്കളിക്ക വേണം. കാലിയും മേച്ചു നൽകാനനമോരോന്നിൽ ബാലകന്മാരുമായി ചാലെ നിന്ന് മല്ലുകൊണ്ടേറ്റം കളിക്കുന്ന നിങ്ങളെ കല്യന്മാരെന്നു നാം കേൾപ്പുവെന്നാൽ മന്നവ വീരനു കാൺമതിനായിപ്പോൾ മല്ലിനെ കാട്ടണം നാമെല്ലാരും. എന്നതു കേട്ടൊരു നന്ദകുമാരകൻ എല്ലാരും കേൾക്കവേ ചൊന്നാനപ്പോൾ മല്ലിനെ കാട്ടുവാൻ നമ്മിലിന്നോർക്കുമ്പോൾ തുല്യതയില്ലല്ലോ ഒന്നുകൊണ്ടും. കല്യന്മാരായുള്ള മല്ലന്മാരിൽ നിങ്ങൾ വല്ലാതെ ബാലന്മാരല്ലോ ഞങ്ങൾ. ഞങ്ങൾക്കു നേരൊത്തു നിന്നോരുമായിട്ടെ ഞങ്ങൾക്കു ലീലകൾ ചേർന്നുകൂടൂ. നിങ്ങൾക്കുമങ്ങനെ പൊങ്ങുന്ന ചേർച്ചയിൻ നിങ്ങളോടേശീനാൻ വന്നുകൂടാം. ബാലകന്മാരോടു ചാലക്കലർന്നുള്ള ലീല നാം വേണ്ടിയില്ല എന്നു തോന്നും. മന്നവ നിന്നിതു കാണണമെന്നാകിൽ ചൊന്നതു ഞങ്ങളോ കേട്ടുകൊള്ളാം. എന്നതു കേട്ടൊരു മല്ലനും ചൊല്ലിനാൻ നന്ദകുമാരകൻ തന്നെ നോക്കി. കേവലം പോരുന്ന ബാലകനല്ല നീ, കേശിയെ കൊന്നതു നീയല്ലയോ. ബന്ധുരനായൊരു ദന്തിയെ തന്നെയും അന്തകൻ കോയിക്കലാക്കിനാൻ നീ. വീരന്മാരായുള്ള ഞങ്ങളോടേശുവാൻ നേരായി നിന്നതു നിങ്ങളിപ്പോൾ. ഖിന്നത കൈവിട്ടു മന്നവൻ മുന്നിലെ സന്നദ്ധരായാലും എന്നേ വേണ്ടു. ഇങ്ങനെ കേട്ടൊരു നന്ദജനെന്നപ്പോൾ സങ്കരഭംഗി കളാണ്ടു ചെമ്മേ. പാരമണഞ്ഞവൻ മേനിയോടേശിനാൻ പാവകന്ധാരുവോടെന്ന പോലെ. രോഹിണി സൂനുവും മുഷ്ടികമല്ലനും ആഹവമായി പിണഞ്ഞാരപ്പോൾ മല്ലന്മാർ കോലുന്ന ലീലകളോരോന്നേ മെല്ലെ മെല്ലന്നേരം കാട്ടിക്കാട്ടി കാണുന്ന ലോകർക്കു വിസ്മയമാക്കിനാൻ ചാണൂരമല്ലനും കാർവർണനും. വല്ലവിമാരുടെ മാർമൂല കോരകം മെല്ലവേ ചേരുന്ന മാറുതന്നിൽ. മുഷ്ടികളേൽപ്പിച്ചു തുഷ്ടനായി മേവിനാൻ ദുഷ്ടനായുള്ളൊരു മല്ലവീരൻ. മുഗ്ധവിലോചനന്മാരിടം തന്നിലെ മുഷ്ടികൾ വന്നുടനേൽക്കും നേരം.
ദേവകി തന്നോടെ മാനസം തന്നുള്ളിൽ നോവു തുടങ്ങിതു പരമപ്പോൾ ചീറ്റം തിരണ്ടോരു കംസനോ മാനസം ഏറ്റം കുളിർത്തു തുടങ്ങിയതപ്പോൾ രുഷ്ടനായുള്ളൊരു മുഷ്ടികമല്ലനും മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു നന്നായി രോഹിണി നന്ദനന്മേനിയിൽ മേന്മേലങ്ങാഹനി ചീടിനായ വണ്ണം താഴാതെ വണ്ണമക്കാർമുകിൽ വർണ്ണനെ താടിച്ചു നിന്നൊരു മല്ലനപ്പോൾ പല്ലവം പോലെ പതുത്തൊരു ഭൂമേനി കല്ലെന്നു തോന്നി തുടങ്ങി ചെമ്മേ തന്നുടെ കൈകളം മേനിയിലേൽക്കുമ്പോൾ ഖിന്നങ്ങളായി വന്നു പിന്നെ പിന്നെ കാർവർണം കൈകളെ തന്മയിലേൽക്കുമ്പോൾ കാരിരുമ്പെന്നതും തോന്നി ചെമ്മേ ലീലയായി നിന്നങ്ങു ഭൂതലം തന്നിലെ ചാലെ പോയി വീണാന കണ്ണനപ്പോൾ വീരനായുള്ളൊരു മല്ലന്താനം നേരം മാറിൽ കരേറി നിന്നാർത്താൻ തിണ്ണം ആർത്തതു കേട്ടൊരു മാലോകരെല്ലാരും ആർത്തന്മാരായി നിന്നാർ പാർത്ത തോറും ചിന്ത പൂണ്ടിടുന്ന കഞ്ചന്താനെന്നപ്പോൾ സന്തോഷവാരിയിൽ മുങ്ങിപ്പിന്നെ മല്ലെന്നു നൽകുവാനാഭരണങ്ങളെ മെല്ലവേ ചാരത്തു നോക്കും നേരം വാൽകൊണ്ടു താടിച്ചു തള്ളി വിട്ടിടിനാൻ കാർമുകിൽ വർണ്ണനം മല്ലൻ തന്നെ സന്നദ്ധരായിട്ടു പിന്നെയും തങ്ങളിൽ മുന്നമേ പോലെ പിണങ്ങും നേരം കൺചുവന്നിടുന്നോരഞ്ചന വർണ്ണൻ താൻ ചെഞ്ചമ്മേ മല്ലനെ കൈപിടിച്ചു അഞ്ചാത വണ്ണമക്കഞ്ചനു കാൺമാറഞ്ചാറു നൂറു ചുഴറ്റിപ്പിന്നെ ഭൂതലം തന്നിലെ തല്ലിനാനൊന്നുടൻ മാതുലന്തൻ മനം മാഴ്കും വണ്ണം നീണ്ടു നിന്നുള്ളൊരു നിദ്രയും വന്നപ്പോൾ പൂണ്ടു കിടന്നാളം മല്ലൻ തന്നെ ദുഷ്ടരെ വെല്ലുന്ന രോഹിണി നന്ദനൻ മുഷ്ടികൻ തന്നെയും അവണ്ണമേ കണ്ടു നിന്നിടുന്ന വിണ്ടലരെന്നപ്പോൾ കൊണ്ടൽ നേർവർണ്ണനെ കൊണ്ടാടിനാർ സന്തോഷവാരിയിൽ മുങ്ങിന കഞ്ചന്താൻ സന്താപവേലിയിലങ്ങായനപ്പോൾ മൂവരണഞ്ഞു പിണങ്ങിനാർ പിന്നെയും മൂഢന്മാരായുള്ള മല്ലന്മാരിൽ ധീരന്മാരായി നിന്നു കാർവർണ്ണം കയ്യാലെ വീരന്മാർ പൂംവഴി പോയാർച്ചമേ മറ്റുള്ള മല്ലന്മാരെല്ലാരുമെന്നപ്പോൾ തെറ്റെന്നു ചാടിനാർ പേടിയോടെ ഗർഭീതനായൊരു കംസന്താനന്നേരം ദുർവചനങ്ങൾ പറഞ്ഞു മേന്മേൽ കാർമുകിൽ വർണ്ണന്തൻ മാനസം തന്നിലെ കാലുഷ്യമേറ്റമിയറ്റി നിന്നാൻ നീതിയെ വേർവിട്ട മാതുലന്തന്നൂടെ നിന്ദയെ കണ്ടൊരു നന്ദജന്താൻ മേൽപ്പെട്ടു ചാടിനാൻ മേളത്തിൽ നിന്നങ്ങു വായ്പേഴും കഞ്ചന്തൻ മഞ്ചത്തിന്മേൽ വീരനായുള്ളൊരു കഞ്ചനും താനുമായി നേരിട്ടു പോരായി നിന്നു പിന്നെ
കേസരി വീരന്താനേണത്തിമ്പോദത്തെ കേവലം ചെന്നു പിടിക്കും പോലെ പാരം പിടിച്ചങ്ങു തള്ളി വിട്ടിടിനാൻ ദൂരമായുള്ളൊരു ഭൂതലത്തിൽ പെട്ടെന്നു ചാടിനന്ദാനു മന്നേരത്തു ദുഷ്ടനായുള്ളൊരു കഞ്ചൻ മീതേ പാരെല്ലാമീരേഴു മുള്ളിൽ ചുമന്നവൻ പാരാതെ മേനിയിൽ പാഞ്ഞ നേരം വീരനായി വീണു കിടന്നൊരു കഞ്ചൻ താൻ നേരെ പതുങ്ങിനാൻ പഞ്ചി പോലെ ജീവനുമെന്നപ്പോൾ കഞ്ചനെ വേർവിട്ടു പോവതിനായി തുടങ്ങുന്നേരം കാർമുകിൽ വർണ്ണന്തൻ മേനി തടഞ്ഞിട്ടു പോകരുതായികയാൽ എന്ന പോലെ പുണ്യമീയെന്നവൻ തന്നുടെ മേനിയോടൊന്നിച്ചു നന്നായി നിന്നു തപ്പോൾ ചാർച്ചയെന്നുള്ളതു പിന്നെയും പാർക്കുമ്പോൾ ചേർച്ചയായി വന്നിടുമെന്നു ന്യായം വഞ്ചകനാകിലും മാതുലനായൊരു കഞ്ചനെ തന്നോടു ചേർത്താനല്ലോ കഞ്ചൻ താൻ വീണൊരു നേരത്തു തന്നൂടെ നെഞ്ചകം തഞ്ചീന സോദരന്മാർ ഏൺമരുമൊന്നിച്ചു നിന്നുടൻ ചെന്നിട്ടു ചെമ്മേയണഞ്ഞു പിണങ്ങും നേരം അമ്പിനെ വേർവിട്ടു രോഹിണി നന്ദനൻ തമ്പന്നരാക്കിനാൻ വമ്പുകൊണ്ടേ സങ്കരം കൈവിട്ടു കണ്ണനും രാമനും രംഗത്തിൽ നിന്നിട്ടു പോന്നു പിന്നെ ചങ്ങല പൂണ്ടുള്ളോരച്ഛനും അമ്മയ്ക്കും മംഗലം നൽകുവാൻ ചെന്നു മുന്നിൽ എന്നും ഇവർക്കൊരു ബന്ധമുണ്ടാകൊല്ല എന്നങ്ങോ തന്നിലെ നന്ദി നന്നായി പാവനമായൊരു പാണിതലം കൊണ്ടു പാരിച്ച ബന്ധത്തെ പോകി നിന്നാൻ ബന്ധമഴിഞ്ഞുള്ളോരച്ഛനും അമ്മയും എന്തിതെന്നിങ്ങനെ ചിന്തിച്ചുള്ളിൽ വിശ്വത്തിൻ കാരണമായി വിളങ്ങുന്ന വിഷ്ണുവെന്നിങ്ങനെ തോന്നിയപ്പോൾ എന്നതു കണ്ടൊരു കൊണ്ടൽ നീർവർണ്ണൻ താൻ തന്നുടെ മായയെ പൂണ്ട നേരം എന്നുടെ പൈതൽ താൻ എന്നതേ നണ്ണിട്ടു പിന്നെ പിടിച്ചങ്ങു പൂണ്ടുകൊണ്ടാർ തൂമൊഴി കൊണ്ടവരുള്ളിലെ വേദന കാർമുകിൽ വർണ്ണൻ താൻ പോക്കി പിന്നെ അഗ്രനായി നിന്നുള്ളൊരു ഉഗ്രസേനൻ തന്നെ വ്യഗ്രങ്ങൾ തീർത്തു തെളിഞ്ഞു ചെമ്മേ ആദരവോടഭിഷേകത്തെ ചെയ്തിട്ടു യാദവ പാലകനാക്കിനാൻ താൻ വാട്ടമകന്നൊരു കഞ്ചൻ താൻ നാട്ടിൽ നിന്നാട്ടിക്കളഞ്ഞുള്ളോരെല്ലാരെയും തേടി വിളിപ്പിച്ചു തന്നൂടെ തന്നൂടെ കേടറ്റ മന്ദിരം തന്നിലാക്കി വേണുന്നതെല്ലാമേ നൽകി നിന്നിടിനാൻ വേദന വേർവിട്ടു പോകും വണ്ണം ഗോകുലനാഥനായി നിന്നൊരു നന്ദനോടാകുലൻ ആകാതെ ചൊന്നാൻ പിന്നെ നമ്മുടെ ദേശത്തു പോവതിനായിട്ടു ചെമ്മേ തുടങ്ങിടം താതനിപ്പോൾ യാദവന്മാർക്കെല്ലാം മോദത്തെ നൽകി നിന്നാദരവോടു തഴപ്പിച്ചുടൻ അമ്മയെ കാണാനായി ഞാനും വരുന്നതുണ്ടുണ്മയിച്ചൊന്നതു തേറിനാലും
അച്ഛനും അമ്മയും മറ്റിവനുണ്ടല്ലോ ഇച്ഛയിൽ നൽകുവാനെന്നു നന്ദി ദീർഘമായുള്ളൊരു കാലമെന്നിങ്ങനെ പാർക്കുമെങ്ങെന്നുള്ളതോർക്ക വേണ്ട അച്ഛനായുള്ളതു നീയൊഴിച്ചില്ലേനെ കച്ചുതൻ തന്നൂടെ പാദത്താണ് പെറ്റുവളർത്തൊരു തായയായി നിന്നതും മുറ്റുമേണിക്കു മറ്റാരുമല്ലേ ആറ്റിലും തീയിലും വീഴാതെ കണ്ടെന്നെ പോറ്റി വളർത്തതു നിങ്ങളല്ലോ ഇങ്ങനെയുള്ള ഞാൻ എന്നെ മറക്കിലും നിങ്ങളെ എന്നും മറക്കയില്ലേ നന്ദനോടിങ്ങനെ ചൊന്നുടൻ തന്നൂടെ ചങ്ങാതിമാരോടു ചൊന്നാൻ പിന്നെ അച്ഛനു ചങ്ങാതമായിട്ടു നിങ്ങളും ഇച്ഛയിൽ പോകേണം അമ്പാടിയിൽ പാരാതെ പോന്നങ്ങു വന്നതുമുണ്ടു ഞാൻ നാരായണൻ തൻ്റെ പാദത്താണ് നിങ്ങളുമായുള്ള ലീലകൾ ചിന്തിച്ചാൽ എങ്ങനെ ഞാനിങ്ങു നിന്നുകൊള്ളൂ കാളിന്തി തീരത്തെ കാനനം തന്നിലെ കായ്കളെ തിന്നല്ലോ ഞാൻ വളർന്നു എന്നും അതിനുള്ളൊരിച്ഛ പുലമ്പിയുണ്ടെന്നുള്ളിലെന്നതു തേറിനാലും ഇങ്ങനെ ചൊന്നുതൻ ചങ്ങാതിമാരുള്ളിൽ പൊങ്ങിന വേദന പോക്കി പിന്നെ നന്മ കലർന്നുള്ള രത്നവും ചേലയും നന്ദനും എല്ലാവർക്കും നൽകി നിന്നാൻ അമ്മയ്ക്കു നൽകുവാൻ ചെമ്മുള്ള ചേലകൾ നന്ദൻ കയ്യിലെ നൽകി ചൊന്നാൻ നൽചേല നാലുമെന്നമ്മ തങ്കയ്യിലെ ഇച്ഛയിൽ നൽകേണമിന്നു തന്നെ എന്നമ്മ തന്നോടു ചൊല്ലണം പിന്നെ നീ എന്നെ മറക്കല്ല എന്നിങ്ങനെ പാൽവെണ്ണയുണ്ണാഞ്ഞു വേദനയുണ്ടുള്ളിൽ പാരമെനിക്കുന്നു ചൊൽക പിന്നെ വെണ്ണയും പാലുമിങ്ങാരാനും പോരുന്നു രുണ്ടെങ്കിൽ മെല്ലെ വരുത്ത വേണം വാഴപ്പഴങ്ങളും വണ്ണം തിരണ്ടവ കേഴുവനല്ലാകിലെന്നു ചൊൽവു ചിറ്റാടയുണ്ടു ഞാൻ പേട്ടകം തന്നുള്ളിൽ മറ്റാരും കാണാതെ വച്ചു പോന്നു ഊനപ്പെട്ടില്ലല്ലേ എന്നത് ചിന്തിച്ചു ദീനമാകുന്നു തൻ മാനസത്തിൽ മഞ്ഞൾ പിഴിഞ്ഞുള്ള കൂറകളൊന്നുമേ മങ്ങാതെ മാനിച്ചു കൊള്ളേണം നീ വെറ്റില തിന്നു ചൊരുക്കിന നേരത്തു തെറ്റെന്നു പൂട്ടുവാൻ ചെന്നേനല്ലോ കൂലിയ എന്നതിനമ്മ നൽകിന ചേലയും മാലുറ്റു പോകൊല്ലാതെ പിള്ളേരെ നുള്ളിനാൻ എന്നങ്ങോ ചൊല്ലിട്ടു പീലെ കൊണ്ടെന്നേയടിച്ചാളമ്മ കേണുകൊണ്ടന്നു വഴക്കായി പോയി ഞാനൂ നിന്നു വാരാതെ നിന്ന നേരം തെണ്ടമായെന്നതിനു നീ നൽകിന കണ്ടിക്കഞ്ചേല മറക്കൊല്ലാതെ പൊങ്ങിനോരാശ പുലമ്പി നിന്നിടുന്ന കിങ്ങിണി എങ്ങാനും വീഴൊല്ലാതെ പാവകളൊന്നുമേ പാഴായി പോകാതെ പാലിച്ചു കൊള്ളേണം പാരാതെ നീ ചേണുറ്റു നിന്നുള്ളോരോണവില്ലൊന്നുമേ
ഞാനറ്റു പോകുല്ല ഞാൻ വരുമ്പോൾ താതനായി നിന്നോരു നന്ദനോടിങ്ങനെ മാധവൻ നിന്നു പറഞ്ഞ നേരം കണ്ണെന്താ നിന്നങ്ങു പോരുന്നോനല്ലെന്നു നിർണയിച്ചിടിന നന്ദനപ്പോൾ മാനസം തന്നിൽ മറച്ചുവച്ചമ്പിനോടാനായ പൈതലം കണ്ണൻ തന്നെ തെറ്റെന്നു പോയാൻ തന്നുറ്റുള്ള ദേശത്തു മറ്റുള്ള ഗോപന്മാരോടും കൂടി ആനകദുന്ദുഭി താനുമൊളിച്ചു പണ്ടാനായ ചേരിക്കു കൊണ്ടുപോയി ആനായ ചേരിക്കു പോകുമ്പോൾ ഇങ്ങനെ ന്യായമുണ്ടെല്ലാർക്കുമെന്നു തോന്നു ആനകദുന്ദുഭി കൊണ്ടങ്ങു പോയതെന്നാരുമൊരുത്തരറിഞ്ഞുതില്ലേ നന്ദന്താനുള്ളിൽ മറച്ചൊരു കണ്ണനെ നിന്നോരു ലോകരറിഞ്ഞുകൊണ്ടാർ വായ്പേഴും മെയ്യിലെഴുന്നുള്ള രോമവും ബാഷ്പവും മേന്മേലെ ചൊല്ലുകയാൽ വഞ്ചനമെന്നതു പിന്നെയും ഓർക്കുമ്പോൾ ചഞ്ചലമായി വരുമെന്നു ന്യായം നെഞ്ചകം തന്നിലുള്ള അഞ്ചന വർണ്ണന ചെഞ്ചെമ്മേലോകരറിഞ്ഞാരല്ലോ നന്ദനും തന്നൂടെ വല്ലവന്മാരുമായി മന്ദിരം തന്നിലെ ചെന്നു ചെമ്മേ കണ്ണനെ നണ്ണിനോരുള്ളവുമായിട്ടു പുണ്യമീയെന്നു തെളിഞ്ഞു നിന്നാൻ.